ഓത്തുള്ളയെ കുറിച്ച് ഞാൻ തന്നെന്നു കിളവൻ എന്നൊക്കെ പറഞ്ഞു എന്ന് വലിയ ആക്ഷേപം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നി അത് കുറച്ച് കൂടിപ്പോയി എന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിച്ചു. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഉഷറായിട്ട്, എന്നുവെച്ചാൽ ഞാൻ വേറെ പുതിയ പെണ്ണെട്ടാൻ പോകണമെന്ന് എന്ന അർത്ഥത്തിലൊന്നുമല്ല, ഒരു കുഴപ്പമില്ലാതെ ഞാൻ തുടരുന്നുണ്ട്. ഏതെങ്കിലും പെൺകുട്ടികൾക്ക് എന്നോട് താല്പര്യം തോന്നിക്കൂടായി ഒന്നുമില്ല, പക്ഷേ ഞാൻ അതിന് വഴങ്ങാത്തതുകൊണ്ട് മാത്രം അവർ മാറി നിൽക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയേ ഉള്ളൂ. അയാൾ വഴങ്ങിക്കൊടുക്കാത്തതുകൊണ്ട്. അല്ലെങ്കിൽ അയാൾ എത്ര പെൺകുട്ടികളാണ് അദ്ദേഹത്തെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കിളവൻ എന്നോ വൃദ്ധൻ എന്നോ ഒക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരുപാട് സ്ത്രീകൾ അയാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച അത്രയും വലിയ സുമുഖനും സുന്ദരനുമായ ഒരാളാണ് അബ്ദുള്ള എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്, അദ്ദേഹം കിളവനായിട്ടില്ല. ആരെങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കൈവെക്കരുത് എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇദ്ദേഹം വേറൊരു കാര്യം പറയുന്നുണ്ട്, പ്രായമായതിനനുസരിച്ച് എനിക്ക് നല്ല പക്വത കൂടി വരിക എന്ന് പറയുന്നുണ്ട്. ആ പക്വതയിൽ പെട്ടതാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇയാളെക്കുറിച്ച് നമ്മൾ വൃദ്ധനെന്നോ കിളവൻ എന്നൊക്കെ പറഞ്ഞത് വലിയ തെറ്റാണ്. കാരണം അയാൾ ഇപ്പോഴും മനസ്സിലാക്കുന്നത് 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് കുറച്ച് അധികമായി എന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഇനി അദ്ദേഹം കുറേ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് വട്ടപൂജ്യം ഔലാക്ക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ളത് കേട്ടു നോക്കൂ. അവർ ഓ എന്നല്ല വായിക്കുന്നത്, അവർ 0 എന്നാണ്. പക്ഷേ ആ ഇനീഷ്യൽ ഞാൻ അഭിമാനിക്കാം. എൻ്റെ ആ ഇനീഷ്യലിന് മുന്നിൽ, എൻ്റെ ഇനീഷ്യൽ ഒരു വരക്ക് ശേഷം അല്ലെങ്കിൽ 9 എന്ന അക്കത്തിന് ശേഷം എൻ്റെ ഇനീഷ്യൽ ഇട്ടാൽ അത് 90 എന്ന് വായിക്കും. 2 ഇട്ടാൽ 900, പിന്നെയും ഇട്ടാൽ 9000, പിന്നെയും ഇട്ടാൽ അത് 9 ലക്ഷം. ഇങ്ങനെ എൻ്റെ ആ ഒരൊറ്റ ഇനീഷ്യൽ എന്തുമായി മാറും, ലക്ഷങ്ങൾ കോടികളായിട്ട്. പക്ഷേ 0 ഓയുടെ കൂടെ ഒന്നുമില്ല എന്ന കാര്യം ഈ സാധുവിനറിയോ? ഇതൊക്കെ ഇട്ട് കൊടുത്തെങ്കിലല്ലേ അതിന് വിലയുള്ളൂ. പക്ഷേ ഒന്നും നിങ്ങളുടെ മുന്നിലില്ല, വെറും പൂജ്യമാണ് എന്നതാണ് ഇവിടെ എല്ലാവരും വട്ടപൂജ്യം എന്ന് വിളിക്കാനുള്ള കാരണം. ഒന്നുണ്ടായിരുന്നെങ്കിൽ സാഹിബേ നിങ്ങളെ വട്ടപൂജ്യം എന്ന് പറയില്ലല്ലോ. ഒന്നുണ്ടെങ്കിൽ 10 എന്നാ പറയാം, അല്ലെങ്കിൽ 10 എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ വട്ടപൂജ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഇത്തരത്തിലുള്ള ഭയങ്കര കാഴ്ചപ്പാട്, കാരണം പ്രായം കൂടുന്തോറും ഇയാൾക്ക് പക്വത വർദ്ധിച്ചില്ല. പിന്നെ ഒരു വലിയ രസം പറയുന്നുണ്ട്, അദ്ദേഹം ജനം TV-യിൽ പങ്കെടുത്ത് ഭയങ്കര ഒരു ഇസ്ലാമിന് വേണ്ടി വലിയൊരു പോരാട്ടം നടത്തിയ കഥ പറയുന്നത് കേട്ടു നോക്കൂ. ഇപ്പം ജനം TV-യിൽ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആങ്കറോട് ഇസ്ലാമിലേക്ക് വരാൻ പറഞ്ഞു. അത് നിങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. എന്നാൽ ആ ജനം TV-യിൽ വെച്ച് ആങ്കറെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചൊന്ന് കേട്ടു നോക്കി. ഞാൻ പറയുന്ന RSS ഏതാണ്ട് ഒരു 100 കൊല്ലത്തോളം ഇവിടെ പ്രവർത്തിക്കുന്നു. ഈ 100 കൊല്ലത്തിനിടയിൽ അവർക്ക് അവരുടേതായ ഒരു വ്യവസ്ഥാപിതമായ രീതിയുണ്ട്. അവർ പിന്നെ ഒരുപാട് ശാഖകൾ, ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും അധികം ശാഖകളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് RSS. ചിട്ടയോടുകൂടി വ്യവസ്ഥാപിതമായി ചില നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ നീങ്ങുന്നു. ആ ഉദാഹരണമായിട്ട് മാറാട് സംഭവം നടന്ന ഉടനെ വേണമെങ്കിൽ അവർക്ക് കോഴിക്കോട് നഗരം ഒന്നടങ്കം കൊള്ളയടിക്കാനും നശിപ്പിക്കാനും തകർക്കാനും കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതിന് മാത്രം മുസ്ലിം ബിസിനസ്സും സാന്നിധ്യമുള്ളൊരു നഗരം അതിൻ്റെ തൊട്ടടുത്താണ് നടന്നത്. അവരത് ചെയ്തിട്ടില്ല. കേരളത്തിൻ്റെ ആ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മോഹൻ ഭാഗവത് ഈയിടെ പറഞ്ഞതായ ഒരു പ്രസ്താവന ഞാനതിനെ അടിവരയിടുകയും സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഉദ്ധരിക്കുകയും ചെയ്തിരുന്നു. മുസ്ലിങ്ങളോട് ഇന്ത്യ വിടണമെന്ന് പറയുന്നവർ ഹിന്ദുക്കളല്ല. യഥാർത്ഥത്തിൽ മുസ്ലിം നേതൃത്വം വേണ്ടിയിരുന്നത് അക്കാര്യത്തിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയും എന്താണ് താങ്കൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത് അതിനൊന്ന് വികസിപ്പിച്ച് പറയണം. അത് മുസ്ലിം നേതൃത്വത്തിലെ പോരായ്മ. അത്രയും വിശാലമായ ഒരു മനുഷ്യൻ പറയുമ്പോൾ നമ്മൾ അതിനെ വിലയിരുത്തേണ്ടതുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം RSS മുസ്ലിങ്ങൾ തമ്മിലല്ല. RSS അതിൻ്റെതായ രീതിയിൽ നീങ്ങുകയും ഇന്ത്യയുടെ ഭരണം അവർ കൈകാര്യം ചെയ്യുമ്പോൾ പോലും നമുക്ക് അറിയാവുന്നതുപോലെ ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പറയത്തക്ക ഒരു വർഗീയ കലാപം പോലും ഇന്ത്യയിലുണ്ടായിട്ടില്ല. RSS ഇവിടെ ഉണ്ടല്ലോ. നേരത്തെ പല കലാപങ്ങളും അവരാണ് ഉത്തരവാദി എന്നൊക്കെ പറയപ്പെടുകയും ചെയ്തല്ലോ. വേണമെങ്കിൽ അവർക്ക് അത് നടത്താവുന്നതേ ഉള്ളൂ. ഏതായാലും ഇയാളെയൊക്കെ ആളുകൾ ട്രോളിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഏതായാലും ഞാൻ പറഞ്ഞത് വളരെ കുറഞ്ഞു പോയി എന്ന് തന്നെ, അല്ല കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുകയാണ്. നാവ് സത്യമാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.